ബഹുമാനപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സുഭാഷിതങ്ങൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് പ്രത്യേകം സ്വാഗതം. സദൃശവാക്യങ്ങൾ 17-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യം. സന്തുഷ്ടഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. മനസ്സിൻ്റെ അവസ്ഥ സന്തോഷമുള്ളതാണോ സന്താപം നിറഞ്ഞതാണോ? നീ എപ്പോഴും ആനന്ദത്തോടെ ഇരിക്കുന്നു അതോ ദുഃഖിച്ചിരിക്കുന്നു? എത്ര നന്മ കിട്ടിയാലും എത്ര അനുഗ്രഹങ്ങൾ പ്രാപിച്ചാലും ചില ആളുകൾക്ക് തൃപ്തിയില്ല. അവർ എപ്പോഴും വിഷാദമുഖരാണ്. കുറേ കൂടെ നേടാനുള്ള ആഗ്രഹവും വാഞ്ഛയും അവർക്കുണ്ട്. തങ്ങളെക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള ആളുകളുടെ ജീവിതവുമായി അവരുടെ നന്മയുമായി അവരുടെ വരുമാനവുമായി അവരവരെ കമ്പയർ ചെയ്യുന്നു. അവർക്കൊപ്പം ലഭിക്കാത്തത് കൊണ്ട് നിരാശരായിത്തീരുന്നു. അയൽക്കാരൻ എന്തൊക്കെയുണ്ടോ അതിനേക്കാൾ മെച്ചമായതായിരിക്കണം എനിക്ക് കിട്ടുന്നത്, എനിക്കുള്ളത്. ഇതാണ് പലരുടെയും ചിന്ത. അടുത്ത വീട്ടിലൊരു പുതിയ കാറ് വാങ്ങി, എനിക്കും കാറ് വാങ്ങണം, പുതിയത് തന്നെയാകണം, അതിനേക്കാൾ കുറച്ചുകൂടെ വില കൂടിയ കാറ് തന്നെ വാങ്ങണം, അയൽക്കാരൻ വെച്ചതിനേക്കാൾ കുറേ കൂടെ വലിപ്പമുള്ള വീട് വയ്ക്കണം. ഈ അടുത്ത സമയത്ത് ഗേറ്റ് പണിയുന്ന എൻ്റെ ഒരു സ്നേഹിതനെ ഒരു വീട്ടുകാർ ഗേറ്റ് പണിയാനായി വിളിച്ചു. അവരുടെ അടുത്ത വീടുകളിലുള്ള ഗേറ്റുകളെല്ലാം കാണിച്ചു. അതിലേറ്റവും ഉയരമുള്ള ഗേറ്റ് ഏതാണോ അതിനേക്കാൾ ഒരടി കൂടെ ഗേറ്റിന് ഉയരം വേണം, അതിൻ്റെ ഡിസൈനിനേക്കാൾ കുറേ കൂടെ ആകർഷണീയമായ ഡിസൈൻ വേണം. വീട് പണിതപ്പോഴും അങ്ങനെയായിരുന്നു, അയൽക്കാരൻ്റെ വീടിനേക്കാൾ മെച്ചമായിരിക്കണം, ഉന്നതമായിരിക്കണം. ആഗ്രഹങ്ങളെ ഞാൻ ഹനിക്കുന്നില്ല, തെറ്റാണെന്ന് പറയുന്നില്ല, പക്ഷേ നിന്റെ ആഗ്രഹത്തിൻ്റെ പിന്നിലുള്ള ആഗ്രഹം എന്താണെന്നുള്ളതിനാണ് പ്രാധാന്യം. സംതൃപ്തിയില്ല, മറ്റുള്ളവരുടെ മുകളിൽ വരുവാനുള്ള വലിയ ആഗ്രഹം. എത്ര ലഭിച്ചാലും സന്തോഷമില്ലാത്ത അവസ്ഥ. ഇത് മനുഷ്യ സഹജമാണോ എന്ന് ചോദിച്ചാലാണ്, പക്ഷേ എല്ലാവർക്കും അതില്ല. നല്ലൊരു 1% ആളുകളിലും അങ്ങനെ തന്നെയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മാനസികാവസ്ഥ എന്താ? എല്ലാവർക്കും ഉള്ളതിനേക്കാൾ മെച്ചമായതായിരിക്കണം എൻ്റെ കൈവശമുള്ളത്. വാഹനമായാലും വീടായാലും ധരിക്കുന്ന വസ്ത്രമായാലും എല്ലാം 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 ഏതെങ്കിലും ഒന്നിൽ മറ്റൊരാളേക്കാൾ അല്പം കുറഞ്ഞു പോയാൽ മുഖത്തൊരു മ്ലാനത, കാരണം മനസ്സിൽ ഒരു ഇച്ഛാഭംഗം വന്നു, എന്തോ ഒരു അസ്വസ്ഥത, സന്തോഷക്കുറവ്, നിരാശ. അങ്ങനെ ഉണ്ടാകാറുണ്ടോ? എന്നും നിൻ്റെ ജീവിതം അത്തരത്തിൽ ആണ് പോകുന്നത് എങ്കിൽ നിൻ്റെ നിരാശ നിന്നെ ദുഃഖത്തിലേക്ക് നയിക്കും, നിൻ്റെ മനസ്സിനെ അത് തകർക്കും, അത് നിൻ്റെ ശരീരത്തിന് രോഗം വരുത്തും, നിൻ്റെ ആത്മീയ ജീവിതത്തെയും അത് വളരെ സാരമായി ബാധിക്കും. ജീവിതത്തിൽ ഒരു മേഖലയിലും മുന്നേറുവാൻ കഴിയാത്ത തരത്തിൽ നിൻ്റെ ജീവിതം താഴോട്ട് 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 പോയിക്കൊണ്ടിരിക്കും. ലോകം കണ്ട ഏറ്റവും വലിയ ജ്ഞാനിയാണ് സോളമൻ രാജാവ്. സോളമൻ രാജാവ് പറഞ്ഞിരിക്കുന്നത്, സന്തുഷ്ടഹൃദയം നല്ലൊരു ഔഷധമാണ്. ഏറ്റവും നല്ല ഔഷധം, മാനസികമായോ ശാരീരികമായോ ഉണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനുള്ള ഏറ്റവും നല്ല ഔഷധമാണ് സന്തുഷ്ടഹൃദയം. എനിക്കറിയാവുന്ന ചില ആളുകളുണ്ട്, വലിയ നഷ്ടത്തിലൂടെ കടന്നു പോകുന്നത്, വലിയ കഷ്ടത്തിലൂടെ കടന്നു പോകുന്നത്, വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നത്, ചിലർ വലിയ എതിരുകളിലൂടെയാണ്, 4 വശത്തു നിന്നും തകർക്കാൻ വരുന്ന ആളുകളുണ്ട്. ഒക്കെയാണെങ്കിലും
കാണുന്നുണ്ടെങ്കിൽ വളരെ സന്തോഷമായിട്ട് ഇടപെടും, വളരെ ഹാപ്പി ആയിരിക്കും അവർ, വളരെ ഹാപ്പി ആയിരിക്കും. എന്താ കാരണം? അവരെ ഇതൊന്നും ബാധിച്ചിട്ടില്ല, അവരുടെ അകത്തേക്ക് ഇതൊന്നും പോയിട്ടില്ല, അവർക്കിതൊന്നും അസ്വസ്ഥത വരുത്തിയിട്ടില്ല. പ്രതികൂലങ്ങളുടെ നടുവിലും ഹൃദയത്തെ സമചിത്തതയോടെ സൂക്ഷിപ്പാൻ, വൈകാരികമായ എടുത്തിയാട്ടങ്ങൾ ഇല്ലാതെ, ഉപരിപ്ലവമായ പ്രതികരണങ്ങളില്ലാതെ ശാന്തമായി വിഷയങ്ങളെ നേരിടാൻ കഴിയുന്ന മനുഷ്യർ, പക്വമതികളെന്ന് വേണേ നമ്മൾ അവരെ വിളിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സന്തോഷമുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഏത് വിഷയത്തെയും സമചിത്തതയോടെ നമുക്ക് നേരിടാൻ കഴിയും. എന്നാൽ അടുത്ത വാചകം, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. അസ്ഥികളെ ഉണക്കുന്നു വേനൽക്കാലത്തിലെ ഉഷ്ണത്തിൽ എന്ന പോലെ എൻ്റെ മജ്ജ, അസ്ഥിക്കുള്ളിലെ മജ്ജ ഉരുകിപ്പോയി എന്ന് നമ്മൾ വായിക്കുന്നു. മനസ്സ് തകരുമ്പോഴാ ശത്രുവിൻ്റെ വെല്ലുവിളിയുടെ മുൻപിൽ നിൻ്റെ മനസ്സ് തകരരുത്. ധൈര്യശാലിയായ ഏലിയാവ് ഒരു സ്ത്രീയുടെ വാക്കിൻ്റെ മുൻപിൽ തകർന്നുപോയി, അത് നിൻ്റെ അസ്ഥിയെ ഉണക്കിക്കളയും. അതിൻ്റെ അർത്ഥം നിൻ്റെ ശരീരബലം ക്ഷയിച്ചു പോകും. നിൻ്റെ ശരീരബലം ക്ഷയിപ്പിക്കുന്ന തരത്തിൽ നിൻ്റെ മനസ്സ് തകർന്നു പോകരുത്. ഞാൻ കേട്ടിട്ടുള്ള ഒരു പാട്ടിൽ എൻ്റെ സ്നേഹിതൻ എഴുതിയ പാട്ടാണത്. അതിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന വരികൾ ഇങ്ങനെയാണ്: മനസ്സേ വ്യാകുലമരുതേ. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ ഒരു കുടുംബം കടന്നു പോകുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ വേദന തട്ടിയ കൊച്ചു ബാലൻ അവൻ്റെ പിതാവിൻ്റെ നിശ്ചയ ദാർഢ്യം കൊണ്ടും താൻ പ്രാപിച്ച ദൈവകൃപ കൊണ്ടും അതിനെ അതിജീവിച്ച് ഏറ്റവും മെച്ചമായ നിലയിലേക്ക് വന്നപ്പോഴും അവൻ്റെ ആദ്യകാല അനുഭവങ്ങളെ ഓർത്തുകൊണ്ട് അവൻ കുറിച്ചു വച്ച വരികളാണ്: മനസ്സേ വ്യാകുലമരുതേ, വ്യാകുലപ്പെടരുത്. നിന്റെ മനസ്സ് വ്യാകുലപ്പെട്ടതുകൊണ്ട് നിനക്കൊന്നും നേടാൻ കഴിയയില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. സന്തോഷിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ. കഷ്ടം വരുമ്പോഴും പ്രതികൂലങ്ങളുടെ നടുവിലും സന്തോഷിപ്പാൻ കഴിയണം. കാരണം അവിടെ നമുക്ക് സംരക്ഷണം നൽകുവാനും അവിടെ നിന്ന് നമ്മെ വിടുവിപ്പാനും നമ്മെ ഉയർത്തുവാനും കഴിയുന്ന ഒരു നല്ല ദൈവം നമുക്കായി ജീവിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനോട് ദൈവം പറയുന്നു: എൻ്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്, എൻ്റെ വലതുഭാഗത്ത് എന്നും പ്രമോദങ്ങളുണ്ട്. ആ ദൈവസന്നിധിയിലെ സന്തോഷവും ദൈവസന്നിധിയിലെ പ്രമോദവും അനുഭവിക്കുന്ന നിനക്ക് ജീവിതത്തിൻ്റെ ഏതവസ്ഥയിൽ നിന്നും കരയേറുവാനുള്ള ഒരു നല്ല ഔഷധമാണ് അതെന്നുള്ളത് തിരിച്ചറിയുക. ആ ദൈവിക സന്തോഷം പ്രാപിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിലനിൽപ്പാൻ സർവീശ്വരൻ നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. Our Facebook page, Middle East Christian Youth Ministries. Subscribe Christian Live www.christianlive.in.